നമ്മൾ മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ് ക്യാരറ്റ്. ഇവയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയായതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് പൊതുവായ ആരോഗ്യം സംരക്ഷിക്കുന്നു. നാരുകളാൽ സമ്പന്നമാണ്. ക്യാരറ്റിന് നിറം നൽകുന്ന കരോട്ടിനും ആൻറ്റി ഓക്സിഡൻറ്റുകളും ക്യാരറ്റിനെ കൂടുതൽ ഗുണമുള്ളതാക്കുന്നു. പാകം ചെയ്ത് കഴിക്കുന്നത് കൊണ്ടും അമിതമായി വേവിക്കാതെ കഴിക്കുന്നത് കൊണ്ടും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഹൃദയ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ക്യാരറ്റ് വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്. ക്യാരറ്റിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് ഹൃദയ ആരോഗ്യം സംരക്ഷിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നു. ക്യാരറ്റ് ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മലബന്ധത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുകയും ആരോഗ്യപരമായ കൊളസ്ട്രോൾ നിലനിർത്താനും ഹൃദ്രോഗത്തെ തടയാനും കാരണമാവുന്നു. ക്യാരറ്റിലെ കരോട്ടിനും ആൻറ്റി ഓക്സിഡൻറ്റുകളും അർബുദത്തെ പ്രതിരോധിക്കുന്നു. സ്തനാർബുദം, ബ്ലഡ് ക്യാൻസർ തുടങ്ങിയവയാണ് കൂടുതലായിട്ടും പ്രതിരോധിക്കുന്നത്. ക്യാരറ്റ് കൂടുതൽ ഉപയോഗിക്കുന്ന സ്ത്രീകളിൽ സ്തനാർബുദം ബാധിക്കാനുള്ള സാധ്യതയും കുറവാണ്. ചർമ്മത്തെ തിളക്കമുള്ളതാക്കാനും സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാനും ഉത്തമമാണ് ക്യാരറ്റ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന ല്യൂട്ടീൻ, ലൈക്കോപീൻ, വൈറ്റമിൻ എ എന്നിവ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിന് ക്യാരറ്റ് വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭക്ഷണത്തിൽ ഫൈബർ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ക്യാരറ്റിൽ സോളുബിൾ ഫൈബറും ഇൻസോലുബിൾ ഫൈബറും ഉള്ളതുകൊണ്ട് ഏറെ ഗുണം ചെയ്യുന്നു. ഫൈബർ ദഹനത്തിന് കൂടുതൽ സമയമെടുക്കുന്നതിനാൽ വയറു നിറയെ ഇരിക്കുന്ന പ്രതീതി ഉണ്ടാക്കുന്നു. ഇത് കൂടുതൽ ഭക്ഷണം കഴിക്കുവാനുള്ള പ്രവണത ഇല്ലാതാക്കുന്നു. തന്മൂലം ശരീരഭാരം കുറയുന്നതിന് കാരണമാവുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം രക്തധമനികളുടെ പ്രഷർ കുറച്ച് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അതിറോസ്ക്ലിറോസിസ്, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നീ അവസ്ഥകളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കാൻ ഒരുപാട് പേർക്ക് വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അവ എന്താണെന്ന് നോക്കാം. മുതിർന്നവർക്കും കുട്ടികൾക്കും അലർജി ഉണ്ടാവാറുണ്ട്. ഡയറിയ, ചർമ്മപ്രശ്നങ്ങൾ, ശരീരം നീരുവെക്കൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ചില സമയങ്ങളിൽ കാണപ്പെടാറുണ്ട്. പഞ്ചസാരയുടെ അളവ് കൂടുതൽ ക്യാരറ്റിൽ കാണപ്പെടുന്നത് കൊണ്ട് ക്യാരറ്റ് പ്രമേഹ രോഗികൾ പച്ചയ്ക്ക് കഴിക്കുന്നത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് അവ കഴിവതും ഒഴിവാക്കുക. അടുത്തത് ഉറക്കമില്ലായ്മയാണ്. ക്യാരറ്റിൻ്റെ ഉപയോഗം വർദ്ധിച്ചാൽ ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നത് തീർത്തും ഒഴിവാക്കണമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഇത് കഴിക്കുന്നത് മൂലം മുലപ്പാലിൽ കളർ ചേഞ്ച് വരികയും അത് കഴിക്കുന്ന കുഞ്ഞിന് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും ലേറ്റസ്റ്റായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ക്യാരറ്റ് അമിതമായി പച്ചയ്ക്ക് കഴിക്കുന്നത് മൂലം വായുക്ഷോഭത്തിന് കാരണമാവുകയും ഉദരസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പോഷകാഹാര അംഗീകരണം. ശരീരത്തിലെ സിങ്ക്, അയൺ, മഗ്നീഷ്യം തുടങ്ങിയ എല്ലാം ആംഗീകരണം ചെയ്യുന്ന ഒന്നാണ് ഫൈബർ. ക്യാരറ്റിൽ ധാരാളം സോലുബിൾ ഫൈബറും ഇൻസോലുബിൾ ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ അമിതമായ ഉപയോഗം വർദ്ധിക്കുന്നതോടൊപ്പം ഇത്തരം പോഷകങ്ങൾ ശരീരത്തിന് ലഭിക്കാതെ വരികയും അയൺ ഡെഫിഷ്യൻസി പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കീടനാശിനി ഉപയോഗം. പച്ചക്കറികളിൽ കീടനാശിനികൾ ധാരാളം അടിക്കുന്നുണ്ട്. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളും ഇതുമൂലം ഉണ്ടാവാറുണ്ട്. അടുത്തത് ദഹന പ്രശ്നങ്ങളാണ്. ക്യാരറ്റ് ഒരുപാട് പച്ചയ്ക്ക് കഴിക്കുന്നത് മൂലം നെഞ്ചിരിച്ചിൽ, മലബന്ധം തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട്.